വികാര സാന്ദ്രമായ കവിത പെരുന്തച്ഛൻ. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്ന്, എൻ പൊത്തിൽ എത്ര നാളായി ഞാൻ ചുരുണ്ടോ കിടക്കുന്നു. മാതമിഞ്ഞരമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാൻ ഇന്നാകിലും ശ്വസിക്കുന്നു. പുരികം നരച്ചൊരാക്കണ്ണുകൾ ചിതൽ കാർന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം കിഴവനേ, താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ഛൻ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാൽ എൻ കുഞ്ഞ് ആ പൊന്നുളി ചിന്നീടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറകു ചലിപ്പതുണ്ടിപ്പോഴുമെന്നേ തോന്നു. ആനതില സൂയാലുമായി പോൽ ഏതച്ഛനും മാനമല്ലം മട്ടൊക്കെ മകനേ പുകഴ്ത്തുമ്പോൾ രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാലരൂപം ഞങ്ങൾ. ഒന്നിൻ്റെ ഇക്കൈ തീർത്തതൊന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ടവൻ്റെതിലെൻ്റെ ത്രേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങിപ്പോലും, തച്ഛനായാലും ഞാനൊരച്ഛനല്ലാതായി പോമോ. ആലയിലടുത്തടുത്തിരുന്നു ഞാനും മോനും വേല ചെയ്യുമ്പോൾ തമ്മിൽ മിണ്ടാതായി പിന്നെ പിന്നെ ഇടമില്ലാകാശത്തും രണ്ടു തിങ്കളിൽ നിന്നും കുടിവിട്ടവൻ പോയി നാനി കണ്ണീരായി നിൽക്കേ. ഉമിനീറും പോൽ നീറി എൻ മനം, എന്നാലും ഞാൻ ഉരിയാടിയിൽ ഒറ്റയക്ഷരം പിരിയുമ്പോൾ കോവിലിലാനപ്പന്തൽ പുത്തനായി പണിയും ഞാൻ വിളിച്ചതെന്തിന്നാ കേമനാം മകനെ പോയി. മകനോടാലോചിച്ചു ഭംഗിയാക്കണം പന്തൽ മതിലിന്നകം പൂകേ തമ്പിരാനരുൾ ചെയ്തു. പോരുവാൻ തോന്നി പക്ഷെ പൊന്നില്ല കാലത്തോളം, ആരുമോദാറില്ലെന്നോട് അന്യനോടാലോചിക്കാൻ. ആനതില സൂയാലുമായി പോൽ മകനുള്ള മാനം അച്ഛനുമില്ലേ മരമോ മരാശാരി. ചന്ദനപ്പലകമേൽ കൊത്തുകയാണാ കൈകൾ സുന്ദരം മഹാലക്ഷ്മി ദേവി തൻ കേളി പത്മം. വാളിൻ്റെ വായ്പോൽ മിന്നും മീതുളിയാലെ നേരെ മുളിലാം മോന്തായത്തിൻ ആണി ചീവുകയാം ഞാൻ. ഊർന്നു കൈ അറിയാതെ അറിയാതെയാണുളി നേർന്നു ഞാൻ മകൻ്റെ മേലതു പോയി വീഴല്ലേ. കണ്ണിമച്ചു ഞാൻ മിഴിക്കുമ്പോഴേക്കയ്യോ കണ്ടു മണ്ണിടക്കഴുത്തൊരൻ മകൻ പിടയുന്നു. ആളുകൾ ചുറ്റും വന്നു കൂടുന്നു തൂശിത്തുമ്പു നീളും പോൾ ഓരോ കണ്ണുമിൻമുഖത്തെത്തിയിടുന്നു. കോണിതൻ പടിയിലെൻ കാലുറയ്ക്കുമോ
പോൽ കേട്ടില്ല ഞാൻ ആരു വിശ്വസിക്കും കൈപ്പിഴയല്ലിതെന്ന് എത്ര പേരുരച്ചാലും തന്ത ഇതു ചെയ്യുമോ നാനി ആ മകനിനിക്കുന്നു മടിയായിരുന്നേനെ ഭീമമാമപ മൃത്യു പിണയാതിരുന്നെങ്കിൽ ആ മകനിനിക്കുന്നു മടിയായിരുന്നേനെ ഭീമമാമപ മൃത്യു പിണയാതിരുന്നെങ്കിൽ ആ മകനിനിക്കുന്നു മടിയായിരുന്നേനെ ഭീമമാമപ മൃത്യു പിണയാതിരുന്നെങ്കിൽ.